പൗലോസ് എഴുതിയ ഒന്നാം ലേഖനം പതിനഞ്ചാം അധ്യായം 35 മുതലായ വാക്യങ്ങൾ. പക്ഷേ ഒരുവൻ മരിച്ചവർ എങ്ങനെ ഉയർത്തുന്നു എന്നും ഏതുവിധം ശരീരത്തോടെ വരുന്നുവെന്നും ചോദിക്കും. മൂടാ, നീ വിതയ്ക്കുന്നത് ചത്തില്ല എങ്കിൽ ജീവിക്കുന്നില്ല. നീ വിതയ്ക്കുന്നത് ഉണ്ടാകുവാനുള്ള ശരീരമല്ല, ഗോതമ്പിൻ്റെയോ മറ്റു വല്ലതിൻ്റെയോ വെറും മണി എത്ര വിതയ്ക്കുന്നത്. ദൈവമോ തൻ്റെ ഇഷ്ടം പോലെ അതിനൊരു ശരീരവും ഓരോ വിത്തിന് അതതിൻ്റെ ശരീരവും കൊടുക്കുന്നു. സകല മാംസവും ഒരുപോലെയുള്ള മാംസമല്ല. മനുഷ്യരുടെ മാംസം വേറെ, കന്നുകാലികളുടെ മാംസം വേറെ, പക്ഷികളുടെ മാംസം വേറെ, മത്സ്യങ്ങളുടെ മാംസവും വേറെ. സ്വർഗീയ ശരീരങ്ങളും ഭൗമശരീരങ്ങളും ഉണ്ട്. സ്വർഗീയ ശരീരങ്ങളുടെ തേജസ് വേറെ, ഭൗമശരീരങ്ങളുടെ തേജസ് വേറെ. സൂര്യൻ്റെ തേജസ് വേറെ, ചന്ദ്രൻ്റെ തേജസ് വേറെ. നക്ഷത്രങ്ങളുടെ തേജസ് വേറെ. നക്ഷത്രവും തമ്മിൽ തേജസ്സുകൊണ്ട് ഭേദമുണ്ടല്ലോ. മനുഷ്യരുടെ പുനരുദ്ധാനവും അവണ്ണം തന്നെ. ദ്രവത്വത്തിൽ വിതയ്ക്കപ്പെടുന്നു, അദ്രവത്വത്തിൽ ഉയർക്കുന്നു. അപമാനത്തിൽ വിതയ്ക്കപ്പെടുന്നു, തേജസ്സിൽ ഉയർക്കുന്നു. ബലഹീനതയിൽ വിതയ്ക്കപ്പെടുന്നു, ശക്തിയിൽ ഉയർക്കുന്നു. പ്രാകൃത ശരീരം വിതയ്ക്കപ്പെടുന്നു, ആത്മീയ ശരീരം ഉയർക്കുന്നു. പ്രാകൃത ശരീരമുണ്ടെങ്കിൽ ആത്മീയ ശരീരമുണ്ട്. ഒന്നാം മനുഷ്യനായ ആദാം ജീവനുള്ള ദേഹിയായി തീർന്നു എന്ന് എഴുതിയിരിക്കുന്നുവല്ലോ. ഒടുക്കത്തെ ആദാം ജീവിപ്പിക്കുന്ന ആത്മാവായി. എന്നാൽ ആത്മീയമല്ല പ്രാകൃതമത്രേ ഒന്നാമത്തേത്, ആത്മീയം പിന്നത്തേതിൽ വരുന്നു. ഒന്നാം മനുഷ്യൻ ഭൂമിയിൽ നിന്ന് മണ്ണുകൊണ്ടുള്ളവൻ, രണ്ടാം മനുഷ്യൻ സ്വർഗത്തിൽ നിന്നുള്ളവൻ. മണ്ണുകൊണ്ടുള്ളവനെ പോലെ മണ്ണുകൊണ്ടുള്ളവരും സ്വർഗീയനെ പോലെ സ്വർഗീയന്മാരും ആകുന്നു. നാം മണ്ണുകൊണ്ടുള്ളവൻ്റെ പ്രതിമ ധരിച്ചതുപോലെ സ്വർഗീയന്റെ പ്രതിമയും ധരിക്കും. സഹോദരന്മാരെ, മാംസരക്തങ്ങൾക്ക് ദൈവരാജ്യത്തെ അവകാശമാക്കുവാൻ കഴിയുകയില്ല. ദ്രവത്വം അദ്രവത്വത്തെ അവകാശമാക്കുകയില്ല എന്ന് ഞാൻ പറയുന്നു. ഞാനൊരു മർമ്മം നിങ്ങളോട് പറയാം, നാം എല്ലാവരും നിദ്രകൊള്ളുകയില്ല. എന്നാൽ അന്ത്യകാഹളനാദത്തിങ്കൽ പെട്ടെന്ന് കണ്ണിമയ്ക്കുന്നതിനിടയിൽ നാം എല്ലാവരും രൂപാന്തരപ്പെടും. കാഹളം ധനിക്കും, മരിച്ച അക്ഷരായി ഉയർക്കുകയും നാം രൂപാന്തരപ്പെടുകയും ചെയ്യും. ഈ ദ്രവത്വമുള്ളത് അദ്രവത്വത്തെയും ഈ മർത്യമായത് അമൃതത്തെയും ധരിക്കണം. ഈ ദ്രവത്വമുള്ളത് അദ്രവത്വത്തെയും ഈ മർത്യമായത് അമൃതത്തെയും ധരിക്കുമ്പോൾ മരണം നീങ്ങി ജയം വന്നിരിക്കുന്നു എന്ന് എഴുതിയ വചനം നിവൃത്തിയാകും. ഹേ മരണമേ, നിന്റെ ജയം എവിടെ? ഹേ മരണമേ, നിന്റെ വിഷമുള്ള എവിടെ? മരണത്തിന്റെ വിഷമുള്ള പാപം, പാപത്തിന്റെ ശക്തിയോ ന്യായപ്രമാണം? നമ്മുടെ കർത്താവായ യേശുക്രിസ്തു മുഖാന്തരം നമുക്ക് ജയം നൽകുന്ന ദൈവത്തിന് സ്തോത്രം. ആകയാൽ എൻ്റെ പ്രിയ സഹോദരന്മാരെ, നിങ്ങൾ ഉറപ്പുള്ളവരും കുലുങ്ങാത്തവരും, നിങ്ങളുടെ പ്രയത്നം കർത്താവിൽ വ്യർത്ഥമല്ല എന്നറിഞ്ഞിരിക്കുകയാൽ കർത്താവിൻ്റെ വേലയിൽ എപ്പോഴും വർദ്ധിച്ചു വരുന്നവരും ആകുകയും. എഴുതിയ രണ്ടാം ലേഖനം 5 ഒന്ന് മുതലായ വാക്യങ്ങൾ. കൂടാരമായ ഞങ്ങളുടെ ഭൗമഭവനം അഴിഞ്ഞു പോയാൽ കൈപ്പണിയല്ലാത്ത നിത്യഭവനമായി ദൈവത്തിന്റെ ദാനമായൊരു കെട്ടിടം ഞങ്ങൾക്ക് സ്വർഗത്തിലുണ്ടെന്ന് അറിയുന്നു. ഈ കൂടാരത്തിൽ ജനങ്ങൾ കൊണ്ട് ഞങ്ങൾ നഗ്നരായിട്ടല്ല ഉടുപ്പുള്ളവരായിരിക്കുന്നുവെങ്കിൽ സ്വർഗീയമായ ഞങ്ങളുടെ പാർപ്പിടം അതിനെ മീതെ ധരിപ്പാൻ വാഞ്ചിക്കുന്നു. ഒരുവാനല്ല മർത്യമായത് ജീവനാം നീങ്ങിപ്പോകേണ്ടതിന് മീതെ ഉടുപ്പാൻ ഇച്ഛിക്കുകയാൽ ഞങ്ങൾ ഈ കൂടാരത്തിൽ ഇരിക്കുന്നിടത്തോളം ഭാരപ്പെട്ട ഞരങ്ങുന്നു. അതിനായി ഞങ്ങളെ ഒരുക്കിയത് ആത്മാവിനെ അച്ചാരമായി തന്നിരിക്കുന്ന ദൈവം തന്നെ. ആകയാൽ ഞങ്ങളെല്ലായ്പ്പോഴും ധൈര്യപ്പെട്ടും ശരീരത്തിൽ വസിക്കുമ്പോഴൊക്കെയും കർത്താവിനോട് അകന്ന പരദേശികളായിരിക്കുന്നുവെന്ന് അറിയുന്നു. കാഴ്ചയാലല്ല വിശ്വാസത്താലത്രേ ഞങ്ങൾ നടക്കുന്നത്. ഇങ്ങനെ ഞങ്ങൾ ധൈര്യപ്പെട്ട് ശരീരം വിട്ട് കർത്താവിനോട് കൂടെ വസിപ്പാൻ അധികം ഇഷ്ടപ്പെടുന്നു. അതുകൊണ്ട് ശരീരത്തിൽ വസിച്ചാലും ശരീരം വിട്ടാലും ഞങ്ങളവനെ പ്രസാദിപ്പിക്കുന്നവരാകുവാൻ അഭിമാനിക്കുന്നു. അവനവൻ ശരീരത്തിൽ ഇരിക്കുമ്പോൾ ചെയ്തത് നല്ലതാകിലും തീയതാകിലും അതിന് തക്കവണ്ണം പ്രാപിക്കേണ്ടതിന് നാം എല്ലാവരും ക്രിസ്തുവിൻ്റെ ന്യായാസനത്തിന് മുൻപാകെ വെളിപ്പെടേണ്ടത് ആകുന്നു. അപ്പോസ്തലനായ പൗലോസ് തെസ്സലോനിക്കർക്ക് എഴുതിയ ഒന്നാം ലേഖനം 4 അതിൻ്റെ 13 മുതലായ വാക്യങ്ങൾ. സഹോദരന്മാരെ, നിങ്ങൾ പ്രത്യാശയില്ലാത്ത മറ്റുള്ളവരെ പോലെ ദുഃഖിക്കാതെ ഇരിക്കേണ്ടതിന് നിദ്രകൊള്ളുന്നവരെ കുറിച്ച് അറിവില്ലാതിരിക്കരുത് എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. യേശു മരിക്കുകയും ജീവിച്ചെഴുന്നേൽക്കുകയും ചെയ്തുവെന്ന് നാം വിശ്വസിക്കുന്നു. എങ്കിൽ അങ്ങനെ തന്നെ ദൈവം നിദ്ര കൊണ്ടവരെയും യേശു മുഖാന്തരം അവനോടുകൂടെ വരുത്തും. കർത്താവിൻ്റെ പ്രത്യക്ഷത വരെ ജീവനോട് ശേഷിക്കുന്നവരായ നാം നിദ്ര കൊണ്ടവർക്ക് മുൻപാകെയില്ല എന്ന് ഞങ്ങൾ കർത്താവിൻ്റെ വചനത്താൽ നിങ്ങളോട് പറയുന്നു. കർത്താവ് തൻ്റെ ഗംഭീരനാദത്തോടും പ്രധാന ദൂതന്റെ ശബ്ദത്തോടും
ദൈവത്തിന്റെ കാഹളത്തോടും കൂടെ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരികയും ക്രിസ്തുവിൽ മരിച്ചവർ മുൻപ് ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്യും. പിന്നെ ജീവനോടെ ശേഷിക്കുന്ന നാം അവരോട് ഒരുമിച്ച് ആകാശത്തിൽ കർത്താവിനെതിരേൽപ്പാൻ മേഘങ്ങളിൽ എടുക്കപ്പെടും. ഇങ്ങനെ നാം എല്ലായ്പ്പോഴും കർത്താവിനോടുകൂടെ ഇരിക്കും. ഈ വചനങ്ങളെ കൊണ്ട് അന്യോന്യം ആശ്വസിപ്പിച്ചു. കർത്താവിൽ പ്രിയരെ, വായിച്ച വേദഭാഗത്തില് പ്രാരംഭമായി വായിച്ചത് 1 കൊരിന്ത്യർ 15:35 വാക്യം വായിച്ചുകൊണ്ടാണ് വേദവായന ആരംഭിച്ചത്. അവിടെ ഒരു ചോദ്യം ചോദിക്കുകയാണ്, പക്ഷേ ഒരുവൻ മരിച്ചവർ എങ്ങനെ ഉയർത്തുന്നുവെന്നും ഏതുവിധം ശരീരത്തോട് വരുന്നു എന്നും ചോദിക്കും. ആ ചോദ്യം ചോദിക്കുന്ന വ്യക്തിയെ അടുത്തതായി തിരുവെടുത്ത് അഭിസംബോധന ചെയ്യുന്നത് മൂഢ എന്നാണ് വിളിക്കുന്നത്. മൂഢ, നീ വിതയ്ക്കുന്നത് ചത്തില്ലായെങ്കിൽ ജീവിക്കുന്നില്ല എന്ന് വായിക്കുന്നു. പ്രിയാഭിമക്കളെ, മരിച്ചവരുടെ പുനരുത്ഥാനത്തെ കുറിച്ച് ഒരിത്തിന് വിശ്വസിക്കുവാൻ കഴിയുന്നില്ല എങ്കിൽ അവനെ തിരുവെടുത്ത് വിളിക്കുന്ന പേര് മൂഢ എന്നാണ് വിളിക്കുന്നത്. തിരുവെടുത്ത് മൂഢ എന്ന് വിളിച്ച മറ്റൊരു സന്ദർഭവും നമുക്ക് കാണുവാൻ സാധിക്കുന്നു. ദൈവം ഇല്ല എന്ന് മൂഢൻ തന്റെ ഹൃദയത്തിൽ പറയുന്നു. ഈ ലോകത്തിൽ ദൈവം ഇല്ല എന്ന് ഒരുത്തൻ ശ്രദ്ധിക്കുന്നുവെങ്കിൽ അവനെ മൂഢൻ എന്നാണ് വിളിക്കുന്നത്. മരിച്ചവർക്ക് പുനരുത്ഥാനമില്ല എന്നൊരുത്തൻ ചിന്തിക്കുന്നുവെങ്കിൽ അവനെ മൂഢ എന്നാണ് വിളിക്കുന്നത്. കാരണം ദൈവത്തിന്റെ ആ ദിവ്യത്വം, ദിവ്യത്വമായി ദൈവത്തിന്റെ അവന്റെ സൃഷ്ടിയുടെ പ്രാരംഭഘട്ടം മുതൽ തന്നെ അവന്റെ അദൃശ്യ ലക്ഷണങ്ങൾ മനുഷ്യന്റെ ബുദ്ധിക്ക് തെളിവായി നിൽക്കുന്നുവെന്ന് റോമാലേഖനത്തിൽ വിശുദ്ധ പൗലോസ് പറയുന്നു. ആർക്കും പ്രതിവാദം പറയുവാൻ ഇല്ലാത്ത വിധത്തിൽ ഈ പ്രപഞ്ച സൃഷ്ടിയുടെ ആരംഭം മുതൽ ഒരു ദൈവമുണ്ട് എന്നുള്ളത് മനുഷ്യന്റെ ബുദ്ധിക്ക് തെളിവായി നിൽക്കുകയാണ്. ഞാനും നിങ്ങളെ ജീവിക്കുന്ന ഈ പ്രപഞ്ചത്തിലേക്ക് നോക്കുമ്പോൾ, ഈ പ്രപഞ്ചത്തിന്റെ മനോഹരമായ വിന്യാസം കാണുമ്പോൾ, ഇത് മനോഹരമായി ചമയിച്ചൊടുക്കിയിരിക്കുന്നത് കാണുമ്പോൾ, നിശ്ചയമായിട്ടും ഒരു സൃഷ്ടാവായ ദൈവമുണ്ടെന്ന് വിശ്വസിക്കുവാൻ മനുഷ്യൻ നിർബന്ധിതനായിത്തീരും. ഈ മനോഹരമായി ചമയിച്ചൊടുക്കിയ പ്രപഞ്ചത്തെ കണ്ടിട്ടും അതിന്റെ സൃഷ്ടി വിന്യാസങ്ങളെ കണ്ടിട്ടും ദൈവം ഇല്ല എന്നൊരുത്തൻ പറയുന്നുവെങ്കിൽ തിരുവെടുത്ത് പറഞ്ഞു അവൻ മൂഢനാകുന്നു. അതുപോലെ ആകുന്നു തിരുവെടുത്ത് ചോദിക്കുന്നത്. മരിച്ചവർക്ക് പുനരുത്ഥാനം ഇല്ല എന്നൊരുത്തൻ ചോദിക്കുന്നുവെങ്കിൽ അവനെ വിളിക്കാവുന്ന പേര് മൂഢ എന്നാകുന്നു വിളിക്കാൻ കഴിയുന്നത്. ഇന്നത്തെ ലോകത്തിലെ ബുദ്ധിജീവികൾ എന്ന് അവകാശപ്പെടുന്ന പലരും മരിച്ചവർക്ക് പുനരുത്ഥാനമില്ല എന്നൊരു ചിന്താഗതി പുലർത്തുന്നവരാണ്. മരണത്തോടുകൂടെ മനുഷ്യന്റെ ജീവിതം അവസാനിക്കുന്നു. മനുഷ്യൻ കേവല പരിണാമ വികാസം പ്രാപിച്ച ഒരു ജീവിവർഗം മാത്രമാകുന്നുവെന്നും ലോകത്തിൽ മറ്റ് സമസ്ത ജീവചരാചരങ്ങളും ജീവിച്ച് മരിച്ച് അവസാനിക്കുന്നത് പോലെ മനുഷ്യനും അടൂരുകൂടെ ജീവിച്ച് മരിച്ച് അവസാനിക്കുന്നുവെന്ന് വിശ്വസിക്കുന്ന ബുദ്ധിജീവികളെ കൊണ്ട് നിറയപ്പെട്ട ഈ കാലഘട്ടത്തിൽ തിരുവെടുത്ത് അവരെ നോക്കി വിളിക്കുകയാണ്, മൂഢ എന്ന് വിളിക്കുകയാണ്. എന്തുകൊണ്ടാണ് ക്രിസ്തീയ വിശ്വാസത്തിൽ മരണത്തിനപ്പുറത്തുള്ള ഒരു ജീവിതത്തെ കുറിച്ച് അരക്കിട്ട് ഉറപ്പിച്ച് പറയുവാൻ കഴിയുന്നത് എന്ന് ചോദിച്ചാൽ, നമ്മുടെ കർത്താവ് യേശു ക്രിസ്തു അവരുടെ ജീവിതത്തിലൂടെ മരണത്തിനപ്പുറം ഒരു ജീവിതം ഉണ്ടെന്ന് തെളിയിച്ചു തന്നവരാകുന്നു. കർത്താവ് യേശു ക്രിസ്തു കാലത്തിന്റെ സമ്പൂർണതയിൽ മനുഷ്യനായി ലോകത്തിൽ അവതരിച്ചു, അവൻ ലോകത്തിൽ ജീവിച്ചു, അവൻ മരിച്ചു, അടക്കപ്പെട്ടു, മരണത്തിനപ്പുറം അവൻ ഉയർത്തെഴുന്നേറ്റ് സ്വർഗാരോഹണം ചെയ്തു എന്നുള്ളത് ചരിത്രപരമായ ഒരു യാഥാർത്ഥ്യമാകണമെങ്കിൽ ഇന്നയോളം മാനവജാതി ജീവിച്ചിരുന്ന കാലഘട്ടത്തെ ക്രിസ്തുവിന്റെ ജനനം കൊണ്ടും പുനരുത്ഥാനം കൊണ്ടും BC എന്നും AD എന്നും രണ്ടായി തിരിക്കുന്നു എന്നുണ്ടെങ്കിൽ നിശ്ചയമായിട്ടും കർത്താവ് യേശു ക്രിസ്തുവിന്റെ മരണ പുനരുത്ഥാനങ്ങൾ സാക്ഷ്യപ്പെടുത്തുന്നു. മരണത്തോടുകൂടെ മനുഷ്യന്റെ ജീവിതം അവസാനിക്കുന്നില്ല. മരണത്തിനപ്പുറത്ത് മനുഷ്യർക്ക് ഒരു ജീവിതമുണ്ട്. കാരണം കർത്താവ് യേശു ക്രിസ്തു മരിച്ചവനാണ്, മരിച്ചിട്ട് ഉയർത്തെഴുന്നേറ്റവനാണ്. ഇന്നും കർത്താവായ യേശു ക്രിസ്തു ജീവിക്കുന്നു. ആകയാൽ വിശുദ്ധ പൗലോസ് പുരന്തർക്ക് ലേഖനമിടുമ്പോൾ എടുത്തു പറയുന്നു, കർത്താവ് യേശു ക്രിസ്തുവിനെ മരണത്തിൽ നിന്നും മരിച്ചവരുടെ ഇടയിൽ നിന്നും ഉയർത്തെഴുന്നേൽപ്പിച്ചവൻ നിങ്ങളെയും അവരോടുകൂടെ ഉയർത്തെഴുന്നേൽപ്പിച്ച് ദൈവത്തിന്റെ സന്നിധിയിൽ നിർത്തും. അതാണ് ക്രിസ്തീയ വിശ്വാസത്തിന്റെ ധൈര്യവും പ്രത്യാശ എന്ന് പറഞ്ഞിരിക്കുന്നത്. ഈ പ്രിയപ്പെട്ട സണ്ണിവതിന്റെ ഭൗതിക ശരീരം നമ്മൾ ഈ സെമിത്തേരിയിൽ സംസ്കരിക്കുമ്പോൾ, ഇത് സംസ്കരിച്ചിട്ട് നമ്മൾ മടങ്ങിപ്പോകുമ്പോൾ മരണത്തിനപ്പുറത്ത് വലിയൊരു പ്രത്യാശയുണ്ട്. മരണത്തിന്റെ പാശങ്ങളെ തകർത്ത്, പാതാളത്തിന്റെ ശക്തിയെ തകർത്തുകൊണ്ട് നമ്മുടെ കർത്താവ് യേശു ക്രിസ്തു മരണം വിട്ട് ഉയർത്തെഴുന്നേറ്റുമെങ്കിൽ നിശ്ചയമായിട്ടും കർത്താവ് യേശുവിന്റെ കാഹളനാദം കേൾക്കുന്ന ആ പൊൻപുലരിയിൽ കല്ലറയിലുള്ളവർ അവന്റെ ശബ്ദം കേട്ട് ഉണർന്നെഴുന്നേറ്റ് വരുന്ന കൂട്ടത്തിൽ നിശ്ചയമായിട്ടും ഈ സന്നിപതരുടെ ശരീരത്തിലും ജീവന്റെ തുടിപ്പുകൾ വ്യാപരിച്ചിട്ട് മരണത്തെ ജയിച്ച് ഉയർത്തെഴുന്നേറ്റ് സ്വർഗീയ പരദീസിയിലേക്ക് ആത്മശരീരിയായി തേജസ്കരിക്കപ്പെട്ടവനെ കടന്നുപോകും. അതാണ് ക്രിസ്തീയ വിശ്വാസത്തിന്റെ
ദൈവം പ്രത്യാശയും എന്ന് പറഞ്ഞിരിക്കുന്നത്. ബലൻ ശ്രദ്ധിക്കുന്നത്, മനുഷ്യവരെല്ലാവരും ഉയർച്ചെഴുന്നേൽക്കും, ചില സ്വർഗത്തിലേക്കും ചില നരകത്തിലേക്കും കടന്നു പോകും എന്നാണ് ശ്രദ്ധിക്കുന്നത്. എന്നാൽ അപ്പോസ്തലൻ വിശുദ്ധ പൗലോസ് പുരന്തർക്ക് ലേഖനം എഴുതുമ്പോൾ പറയുന്നു, മരിച്ചവരുടെ പുനരുത്ഥാനത്തിന് വ്യത്യസ്ത നിരകളുണ്ടെന്ന് എടുത്ത് പറയുന്നു. ആദ്യ ബലൻ ക്രിസ്തു, പിന്നെ ക്രിസ്തുവിനുള്ളവർ അവന്റെ വരവെങ്കൽ, പിന്നെ അവസാനം എന്ന് വിശുദ്ധ പൗലോസ് ഓർമ്മിപ്പിക്കാൻ നമുക്ക് കാണുവാൻ സാധിക്കുന്നു. മരിച്ചവരിൽ ആദ്യമായിട്ട് ഉയർത്തെഴുന്നേറ്റത് നമ്മുടെ കർത്താവ് യേശു ക്രിസ്തുവാണ്. കർത്താവ് യേശു ക്രിസ്തു മരണം വിട്ട് ഉയർത്തെഴുന്നേറ്റു എങ്കിൽ നിശ്ചയമായിട്ട് കർത്താവ് യേശു ക്രിസ്തു വിശ്വസിച്ച് കർത്താവ് യേശുവിന്റെ കൽപ്പനകൾ പ്രമാണിക്കുന്ന ഒരു വ്യക്തി കർത്താവിന്റെ വരവെങ്കിൽ മരണം വിട്ട് ഉയർത്തെഴുന്നേൽക്കുവാൻ ഇടുകയായി തീരും. അതുകൊണ്ടാണ് തിരുവെടുത്ത് പറയുന്നത്, പിന്നെ ക്രിസ്തുവിനുള്ളവർ അവന്റെ വരവെങ്കിൽ. ഇന്ന് ഈ ഭൗതിക ശരീരം സംസ്കരിക്കുന്ന ഈ ശുശ്രൂഷയ്ക്ക് സാന്നിധ്യം വഹിക്കുന്ന ഓരോരുത്തരും നമ്മുടെയും ജീവിതത്തിൽ ക്ഷണിക്കപ്പെടാത്ത അതിഥിയായി മരണം കടന്നു വരുമെന്നും, മരണത്തിനപ്പുറത്ത് കർത്താവ് യേശു ക്രിസ്തുവിന്റെ കാഹളനാദം കേൾക്കുന്ന പൊന്മുലയിൽ നമുക്ക് മരണത്തെ വിട്ട് ഉയർത്തെഴുന്നേൽക്കണം എന്നുള്ള പ്രത്യാശ നിങ്ങളുടെ ഹൃദയത്തിൽ സൂക്ഷിക്കുന്നവരുമായിരിക്കണം. അങ്ങനെ കർത്താവ് യേശു ക്രിസ്തുവിന്റെ കാഹളനാദത്തെങ്കിൽ കല്ലറയിലുള്ളവർ അവരുടെ ശബ്ദം കേൾക്കുകയും ജീവനോട് ഇരിക്കുന്നവർ ഒരു യുവപ്പെടുന്ന രൂപാന്തരപ്പെട്ട് സ്വർഗീയ മണ്ഡലങ്ങളിലേക്ക് എടുക്കപ്പെടുകയും ചെയ്യണമെങ്കിൽ, ഒന്നാമത് പാപത്തോട് വിട പറഞ്ഞ് മാനസാന്തരപ്പെട്ട് വീണ്ടും ജന്മം പ്രാപിച്ച് ദൈവ കൽപ്പന പ്രകാരം മുഴുവൻ സ്നാനം സ്വീകരിച്ച് പരിശുദ്ധാത്മാവെന്ന ദൈവിക വാഗ്ദത്തം പ്രാപിച്ച് വിശ്വാസത്താൽ ദൈവശക്തിയിൽ സൂക്ഷിക്കപ്പെട്ടാൽ നിശ്ചയമായിട്ട് നമുക്കൊരു പ്രത്യാശയുണ്ട്. ഇന്നെന്ന പോലൊരു ദിവസം നമ്മുടെ കർത്താവ് യേശു ക്രിസ്തു മടങ്ങി വരും. കർത്താവിന്റെ കാഹളനാദം കേൾക്കുന്ന ആ പൊന്മുലയിൽ മരണത്തെ വിട്ട് ഉയർത്തെഴുന്നേറ്റ് നമുക്ക് സ്വർഗീയ പറദീസിൽ ദൈവത്തോടുകൂടെ കർത്താവിനോടുകൂടെ മരണമില്ലാത്ത, ദുഃഖമില്ലാത്ത, ശാപമില്ലാത്ത, രോഗമില്ലാത്ത ആ നിത്യരാജ്യത്തിൽ നമുക്ക് വാഴുവാൻ സാധിക്കും. നമ്മുടെ കർത്താവ് യേശു ക്രിസ്തു ലോകത്തിൽ നിന്ന് കടന്നുപോയപ്പോൾ അവർ പറഞ്ഞിട്ട് പോയി, നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്, ദൈവത്തിൽ വിശ്വസിപ്പീൻ, എന്നിലും വിശ്വസിപ്പീൻ, എന്റെ പിതാവിന്റെ ഭവനത്തിൽ അനേക വാസസ്ഥലങ്ങളുണ്ട്, ഇല്ലെങ്കിൽ ഞാൻ നിങ്ങളോട് പറയുമായിരുന്നു, ഞാൻ നിങ്ങൾക്ക് ഒരു സ്ഥലം ഒരുക്കാൻ പോവുകയാണ്, ഞാൻ പോയി സ്ഥലം ഒരുക്കിയാൽ ഞാൻ വേഗം വരും, നിങ്ങൾ എന്റെ അടുക്കൽ ചേർത്തുകൊള്ളും. ക്രിസ്തു വിശ്വാസത്തിന്റെ ധൈര്യവും നമ്മുടെ വിശ്വാസത്തിന്റെ നട്ടെല്ലും യേശു ക്രിസ്തുവിനെ മടങ്ങിവരമാണ്. ഇന്നത്തെ ലോകത്തിൽ ഓരോ സംഭവങ്ങളും കാണുമ്പോൾ നമുക്ക് യാഥാർത്ഥ്യം തിരിച്ചറിയാം. അനേക വിശുദ്ധന്മാർ വേറെ തികച്ച് അവിടെ അവകാശത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുമ്പോൾ ലോകത്തിന്റെ ഓരോ സംഭവ വികാസങ്ങളും വിളിച്ചു പറയുന്നു, യേശു വരാറായി, അവന്റെ രാഗര ശബ്ദം കേൾക്കാറായി. ഈ ശുശ്രൂഷയെ സംബന്ധിക്കുന്ന നമുക്ക് ഓരോരുത്തർക്കും അവന്റെ രാഗര ശബ്ദം കേൾക്കുവാൻ ദൈവം ഭാഗ്യം തരട്ടെ, മരണത്തെ വിട്ട് ഉയർച്ചെഴുന്നേൽക്കുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ചെറിയ സന്ദേശം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇനി ആരെങ്കിലും ഭൗതിക ശരീരം കാണുവാനുണ്ടെങ്കിൽ മുന്നോട്ട് വന്ന് ബോഡി കാണാം, ഇല്ലെന്നുണ്ടെങ്കിൽ മുഖം മറച്ചതിന് ശേഷം അതിന്റെ പടി അടച്ച് അതിനുശേഷം പെട്ടി അടച്ച് സെല്ലാറിലേക്ക് എടുത്തു വയ്ക്കേണ്ടതാണ്. Bye.
സംസ്കരിക്കുമ്പോൾ തന്നെ നമ്മൾ ഒരു സംസ്കാര ശുശ്രൂഷയല്ല ഇവിടെ നടത്തുന്നത്. ഒരു കർഷകൻ വിത്ത് വിതയ്ക്കുന്നത് പോലെ ഈ ഭൗതിക ശരീരം ഈ മണ്ണിൽ നമ്മൾ വിതയ്ക്കുകയാണ്. നിശ്ചയമായിട്ടും വിതയ്ക്കുന്ന ഒരു കർഷകൻ അറിയാം, അത് വേറൊരു ശരീരത്തോടെ അത് കിളിർത്തു വരുവാൻ ഇടയായിത്തീരും. ആകയാൽ നമ്മൾ ഈ ഭൗതിക ശരീരം ഈ മണ്ണിൽ വിതയ്ക്കുമ്പോൾ നിശ്ചയമായിട്ടും നമുക്കറിയാം കർത്താവിൻ്റെ വരവുകൾ ഈ ഭൗതിക ശരീരം ഉയർപ്പിക്കപ്പെടുവാൻ ഇടയായിത്തീരും. തിരുവെടുത്ത് വിളിച്ചു പറയുന്നു, പ്രാകൃത ശരീരം വിതയ്ക്കപ്പെടുന്നു, ആത്മിക ശരീരം ഉയർക്കുന്നു. അമർമർത്യമായ ശരീരം വിതയ്ക്കപ്പെടുന്നു, അമർത്യ ശരീരം ഉയർക്കുവാനിടയായിത്തീരുന്നു. അപമാനത്തിൽ വിതയ്ക്കപ്പെടുന്നു, തേജസ്സിൽ ഉയർക്കുവാനിടയായിത്തീരുന്നു. ബലഹീനതയിൽ വിതയ്ക്കപ്പെടുന്നു, സത്യവോടുകൂടെ ഉയർപ്പിക്കപ്പെടുവാനിടയായിത്തീരും. ഇന്ന് മുതൽക്കാലം എത്ര നിയമങ്ങൾക്ക് അപ്രത്യാശയുണ്ട്. ആകയാൽ ഈ അവസാനത്തെ യാത്രയപ്പ് ഇത് ഒരു സാധാരണ ശരീരമല്ല, ഇത് കർത്താവ് യേശുവിന്റെ രക്തം കൊണ്ട് വീണ്ടെടുക്കപ്പെട്ട ദൈവവേദന ശരീരമാണ്. ഈ രക്തത്തിന് ഈ ശരീരത്തിന് വില കൊടുത്ത ഒരു ശരീരമാണ്. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഇറങ്ങി വന്ന് അധിവസിച്ച ശരീരമാണ്. കർത്താവ് യേശുവിന്റെ കാഹളനാദത്തിൽ ഉയർപ്പിക്കപ്പെടേണ്ട ശരീരമാണ്. ഇന്ന് പകൽക്കാലം പ്രത്യാശയുടെ ദൈവങ്ങൾ എല്ലാവരും ആത്മാവിൽ നിറഞ്ഞ് ദൈവത്തെ സ്തുതിച്ച് അനുഭാഷയോടെ ദൈവശക്തിയോടെ നമുക്ക് ഈ ഭൗതിക ശരീരം സംസ്കരിക്കാം. ഹല്ലേലൂയ. സ്തോത്രം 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 ഹല്ലേലൂയ. ഭൂമിയിലേക്ക് തിരികെ ചേരും എന്ന വചന പ്രകാരം ഈ ഭൗതിക ശരീരം ഞങ്ങൾ ഭൂമിക്ക് ദാനം ചെയ്യുന്നു. എങ്കിലും ദൈവത്തിന്റെ വചനം പറയുന്നു, പൊടി ഉണ്ടായിരിക്കുന്ന പോലെ പൊടിയിലേക്ക് മടങ്ങി ചേരും, ആത്മാവോ അതിനെ നൽകിയ ദൈവത്തിന്റെ അടുക്കിലേക്ക് മടങ്ങി ചേരും. ഹേ മരണമേ, നിന്റെ ജയം എവിടെ? ഹേ മരണമേ, നിന്റെ വിഷമുള്ളവിടെ? മരണത്തിന്റെ വിഷമുള്ള പാപം, പാപത്തിന്റെ ശക്തിയായ പ്രമാണം, നമ്മുടെ കർത്താവ് യേശു ക്രിസ്തു മഹാന്തരം നമുക്ക് ജയം നൽകുന്ന ദൈവത്തിന് സ്തോത്രം. ഈ ഭൗതിക ശരീരം മണ്ണിൽ സംസ്കരിപ്പാൻ ഈ വിതയ്ക്കുവാൻ കർത്താവ് നമ്മെ സഹായിച്ചതിനായി സ്തോത്രം. അവരുടെ ജീവിതത്തിൽ ഒരുക്കുവാൻ കർത്താവിന്റെ പ്രത്യക്ഷതയ്ക്ക് വേണ്ടി ഒരുക്കുവാൻ എടുക്കണം സഹായിക്കേണ്ടതിനായി സ്തോത്രം. ദുഃഖത്തിലായിരിക്കുന്ന കർത്താവിന്റെ ദാസ്യ കുഞ്ഞങ്ങൾ ദൈവത്തിന്റെ സമാധാനം കൊണ്ട് അവരുടെ ഹൃദയങ്ങളിൽ നിറയ്ക്കേണ്ടതിനായി സ്തോത്രം ചെയ്യുക. സ്തോത്രം സ്തോത്രം സ്തോത്രം. നിന്റെ സൃഷ്ടാവാകുന്നു, നിന്റെ ഭർത്താവ് എന്ന് ദൈവത്തിന്റെ വചനത്തിൽ വായിക്കുന്നു. ദൈവം അവർക്കൊരു ഭർത്താവും ഒരു നല്ല പിതാവുമായി കൂടി നിന്ന് അവരെ ആശ്വസിപ്പിച്ച് നടത്തേണ്ടതിനായി സ്തോത്രം ചെയ്യുക. സ്തോത്രം സ്തോത്രം സ്തോത്രം. ഈ ശുശ്രൂഷയ്ക്ക് സാക്ഷി വഹിച്ച എല്ലാവരെയും അനുഗ്രഹിക്കേണ്ടതിനായി സ്തോത്രം ചെയ്യുക.
നിങ്ങളെ സൂക്ഷിക്കേണ്ടതിനായി സ്തോത്രം ചെയ്യാം. അവിടെ ഉള്ള വിശുദ്ധന്മാർക്കായി സ്തോത്രം ചെയ്യാം. ത്രിയേക ദൈവത്തിന് സ്തോത്രം ചെയ്യാം. സകല ആശ്വാസങ്ങളുടെയും ഉറവിടമായ സ്വർഗീയ നല്ല പിതാവേ, ഞങ്ങളെ വാഴ്ത്തുന്നു. ഹല്ലേലൂയ. ഈ അനുഗ്രഹിക്കപ്പെട്ടതായ ശുശ്രൂഷകൾക്കായി ഞങ്ങളെ സ്തുതിക്കുന്നു കർത്താവേ. ഹല്ലേലൂയ. പ്രിയ ദാസങ്ങളിൽ ആരംഭിച്ചതായ പ്രവൃത്തി പൂർത്തീകരിച്ച് നിത്യവിശ്രാമത്തിലേക്ക് ദൈവം ചേർത്തതിനാൽ ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു. ജീവിച്ചിരുന്നു കൊണ്ട് അങ്ങയുടെ നാമത്തെ ഉയർത്തി അങ്ങയുടെ പ്രമാണങ്ങൾ കൽപ്പനകൾ ഒക്കെയും ഹല്ലേലൂയ പാലിച്ചുകൊണ്ട് ഒരു ദൈവവേദനായിട്ട് ഈ ലോകത്തിൽ ജീവിക്കുവാൻ ഒരു വിശുദ്ധനായി സൗമ്യതയോടെ താഴ്മയോടെ ശാന്തതയോടെ ഹല്ലേലൂയ സകലർക്കും മാതൃകയായിട്ട് ജീവിപ്പാൻ അങ്ങ് കൊടുത്ത ഭാഗ്യത്തിനായി ഞങ്ങൾ അങ്ങനെ സ്തുതിക്കുന്നു കർത്താവേ. സ്തോത്രം. കർത്താവിന്റെ സമയത്ത് ദൈവം തന്നെ ഈ കഷ്ടതകൾ നിറഞ്ഞതായ ദുരിതകൾ നിറഞ്ഞതായ ലോകത്തിൽ നിന്ന് വേർപിടിച്ച് നിത്യ വിശ്രാമത്തിലേക്ക് അങ്ങ് ചേർത്തതിനാൽ ഞങ്ങൾ അങ്ങനെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ശുശ്രൂഷകളെല്ലാം ദൈവ ഭാരം ഏറ്റെടുത്ത് നടത്തിയതിനാൽ ഞങ്ങൾ അങ്ങനെ സ്തുതിക്കുന്നു. വിശുദ്ധന്മാരിൽ കൂടെ ദൈവം ഞങ്ങൾക്ക് നൽകുന്നതായ എല്ലാം അനുഗ്രഹിക്കപ്പെട്ടതായ വചനങ്ങൾക്കായി സ്തോത്രം. ഞങ്ങളെ കേൾപ്പിച്ചതായ സാക്ഷ്യങ്ങൾക്കായി സ്തോത്രം. കേട്ടതൊക്കെയും ഞങ്ങളെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ അനുഭവമാക്കുവാണം. സ്വർഗം സഹായിക്കേണ്ടതിന് ദൈവസന്നിധിയിൽ ഓർത്തടികൾ പ്രാർത്ഥിക്കുന്നു. ദുഃഖത്തിൽ ഹല്ലേലൂയ പ്രയാസത്തിലൊക്കെ ആയിരിക്കുന്ന തന്റെ കുടുംബത്തെയും പൈതങ്ങളെയും സഹോദരങ്ങളെയും കുടുംബങ്ങളെയും എല്ലാം ദൈവം ആശ്വസിപ്പിക്കേണ്ടതിനായി ദൈവസന്നിധിയിൽ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ ഹൃദയം കലങ്ങി പോകരുത്, എന്റെ പിതാവിൽ വിശ്വസിപ്പീൻ, എന്നിലും വിശ്വസിപ്പീൻ എന്ന് ഹല്ലേലൂയ അരുളി ചെയ്ത കർത്താവ് ഓരോ ഹൃദയങ്ങളെയും ആശ്വസിപ്പിക്കേണ്ടതിന് ദൈവസന്നിധിയിൽ ഞങ്ങൾ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, തന്റെ കുടുംബത്തിന് അങ്ങ് ഒരു നായകനായി നടത്തിപ്പുകാരനായി ഉത്തമ ഭർത്താവായി മക്കൾക്ക് ഒരു അനുഗ്രഹിക്കപ്പെട്ട പിതാവായി സകലത്തിനും സകലവുമായി അങ്ങ് കൂടിയിരുന്ന് പ്രവർത്തിക്കേണ്ടതിന് ദൈവസന്നിധിയിൽ ഞങ്ങൾ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഓതര സഭയ്ക്ക് ഇതൊരു നഷ്ടമെങ്കിലും കർത്താവിന്റെ വചനത്താൽ അനേക ദൈവത്തിന്റെ കൽപ്പനകളെ അനുസരിച്ച് ദേശത്തുനിന്ന് വിശ്വസ്തരായ ആത്മാക്കളെ എഴുന്നേൽപ്പിച്ച് അനേക യൗവനക്കാരെ ഉണർത്തിക്കൊണ്ട് ദൈവരാജ്യത്തിനായിട്ട് അനേകരെ ഒരുക്കും, സഭയെയും അനുഗ്രഹിക്കും, ശുശ്രൂഷകളെല്ലാം നടത്തുവാൻ നമ്മുടെ ദാസന്മാരുടെ കർത്താവ് ശക്തീകരിച്ചതിനാൽ സ്തോത്രം. ഞങ്ങളെ കേൾപ്പിച്ച ദിവ്യവചനങ്ങൾക്കും തമ്മിലുള്ള ഒരു വിശ്വസ്തതയുള്ള ഭക്തിയുള്ള ജീവിതം നയിച്ച് അങ്ങയുടെ മഹത്വമുള്ള വരവിക്കൽ ഞങ്ങളേവരും വിടുക്കപ്പെടുവാൻ യോഗ്യരും പ്രാർത്ഥനയുമാക്കി തീർത്തു. സകല മാനവമഹത്വം അങ്ങേറ്റെടുക്കും യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ. അവസാനിച്ചിരിക്കുകയാണ്. ഇനി സ്ലാബ് പിടിച്ച് സെല്ലാർ പിടിച്ചിട്ട് സെല്ലാർ അടയ്ക്കേണ്ടതാണ്.